ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ഒരു ഡേ ഇൻ മൈ ലൈഫ് വീഡിയോ തന്നെയാണ്, പക്ഷേ ഇത് കുറച്ച് നേരത്തെയാണെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് പാതിരാത്രിയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ എവിടെ പോവുകയാണെന്നായിരിക്കുമല്ലോ ചിന്തിക്കുന്നത് അല്ലേ. ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവുകയാണ്. നമ്മുടെ കായംകുളം റെയിൽവേ സ്റ്റേഷനിൽ എൻ്റെ അനിയത്തി വരുന്നുണ്ട്. അപ്പോൾ അവളെ വിളിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. നമ്മളിപ്പോൾ രാജസ്ഥാനിലായിരുന്നു, അപ്പം അവളിങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ അവളെ വിളിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോവുകയാണ്. അപ്പോൾ ഈ വാവയൊക്കെ ഉറങ്ങിയിട്ടേ ഇല്ല കേട്ടോ. അപ്പം ഞാനൊക്കെ ഒരുങ്ങി നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് പിന്നെ റെസ്റ്റ് ഇല്ല. വൈശാഖയ്ക്കാണെങ്കിൽ എപ്പോൾ ഇറങ്ങിയാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് ബഹളമാണ്, കരച്ചിലാണ്. ഒരുങ്ങി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വീട്ടിൽ നിൽക്കുന്നതേ ഇഷ്ടമല്ല. അപ്പോൾ വൈശാഖയൊക്കെ റെഡി ആയിരിക്കുകയാണ്. ഇനി പാൻറ്റും കൂടി ഇട്ടാൽ മതി. അപ്പോൾ ബാക്കിയെല്ലാം റെഡിയാക്കി വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ ഇവർ പിന്നെ ലേറ്റായിട്ടൊക്കെ ഉറങ്ങുന്നതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നം വരത്തില്ല. രാത്രിയായാലും കുഴപ്പമില്ല. ഞങ്ങൾ പോകുന്ന വഴിക്കൊക്കെ ഞങ്ങൾ വിചാരിച്ച് വണ്ടിയിലിരുന്ന് ഉറങ്ങുമായിരിക്കും എന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ ഉറങ്ങിയതേ ഇല്ല. അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് വരുമ്പോഴും ഒന്നും ഉറങ്ങിയിട്ടില്ല രണ്ടുപേരും. വൈശ്വാമയാണെങ്കിൽ കണ്ണെടുക്കാതെ ഇങ്ങനെ റോഡിലോട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ സ്ഥലങ്ങളിലും ലൈറ്റൊക്കെ ഇങ്ങനെ ഇട്ടേക്കുന്നത്, പല പല കളറിലുള്ള ലൈറ്റുകളൊക്കെ ഇട്ടേക്കുന്നത്. ഇങ്ങനെ അതൊക്കെ കണ്ടപ്പോഴത്തേക്ക് ഭയങ്കര ഇതായിരുന്നു. ഇങ്ങനെ കണ്ണെടുക്കാതെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, തലപൊക്കി ഇങ്ങനെ നോക്കുന്നതാണ്. നല്ല രസമായിരുന്നു കേട്ടോ അത് കാണാൻ. അപ്പോൾ ഞങ്ങളെല്ലാവരും കിടന്ന് ചിരിയായിരുന്നു. വെച്ചാൽ വണ്ടി കയറി ഉറങ്ങുന്ന ആളാണ്. ഒരുപാട് നേരം ഇങ്ങനെ ഉണർന്ന് ഇങ്ങനെ കണ്ണ് നട്ട് ഇങ്ങനെ ഇരിക്കാന്ന് പറഞ്ഞാൽ നമ്മൾ പോലും ചിലപ്പോൾ അങ്ങനെ ഇരിക്കത്തില്ല. നമുക്ക് ഇടയ്ക്കൊന്ന് മയക്കമൊക്കെ വരും. പക്ഷേ ഇത് കണ്ണടയ്ക്കാണ്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് റോഡിലെല്ലാം. അപ്പോൾ ഓരോ വണ്ടികൾ പോകുമ്പോൾ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ. അപ്പോൾ വെളിയിലൊക്കെ നല്ല ഇരുട്ടാണ്. അപ്പം നമ്മൾ പോകുന്ന വഴിക്ക് അവിടെ ഒരു കാമംകുളങ്ങര എന്ന് പറയുന്ന ഒരു അമ്പലം ഉണ്ടായിരുന്നു. അപ്പം ഏട്ടൻ അവിടെ ജസ്റ്റ് ഒന്ന് തൊഴാനായിട്ട് കയറി കേട്ടോ. അപ്പം ഏട്ടൻ മാത്രമേ ഉള്ളൂ ഇതിനകത്ത് കുളിച്ച് റെഡിയായി നിൽക്കുന്നത്. ഞങ്ങൾ ആരും കുളിച്ചിട്ടില്ല കേട്ടോ. ഞങ്ങളെല്ലാവരും റെഡി ആയെന്നേ ഉള്ളൂ, കുളിച്ചിട്ടില്ല. അപ്പം നമ്മൾ കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ ഇതുപോലെ ലോങ് റൈഡ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഏട്ടൻ അമ്പലത്തിലൊക്കെ ഒന്ന് തൊഴുതിട്ടൊക്കെ പോകുന്നത്. ഏട്ടന് അങ്ങനെ ചെറിയ വിശ്വാസമൊക്കെ ഉണ്ട്. അപ്പം നമ്മളിത് ടൈറ്റാനിയത്തിൻ്റെ അതുവഴിയാണ് കേട്ടോ പോകുന്നത്. KMMLൻ്റെ ഫ്രണ്ടിൽ കൂടെയാണ് പോകുന്നത്. അപ്പോൾ അതാണ് KMML. അപ്പോൾ അവിടെയൊക്കെ നല്ല ജോലി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്കൊന്ന് രാവിലത്തേനെക്കാട്ടി കൂടുതൽ രാത്രിയിലാണെന്ന് തോന്നുന്നു ഇവിടെ നന്നായിട്ട് ജോലി നടക്കുന്നത് കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ അതിനി കാണാൻ പറ്റാത്തതൊന്നുമില്ല. പകലിൽ ഇപ്പോൾ കാണാൻ പറ്റാത്തതുകൊണ്ടായിരിക്കും ഇങ്ങനെ പുകയൊക്കെ നന്നായിട്ട് പോകുന്നത്. നമുക്ക് രാത്രിയിൽ ആ ചെറിയ ലൈറ്റിൻ്റെ വെട്ടത്തിൽ നന്നായിട്ട് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. നല്ല ഭംഗി അത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓച്ചിറ അവിടെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലേട്ടൻ ജസ്റ്റ് ഒന്ന് ഇറങ്ങി കേട്ടോ. അപ്പം തൊഴാനൊന്നും പറ്റത്തില്ല, പാതിരാത്രിയാണ്. പക്ഷേ അവിടെ ആളുകളൊക്കെ അവിടെ വഴിയിലൊക്കെ കിടന്ന് ഉറങ്ങുന്നു കേട്ടോ. അമ്പലത്തിൻ്റെ ഫ്രണ്ടിലും കയറുന്ന പടിക്കെട്ടിലൊക്കെ കിടന്ന് ഉറങ്ങുന്നുണ്ട് ആളുകൾ. പിന്നെ അവിടെ എല്ലാം നല്ല വെട്ടമാണ് കേട്ടോ. നമ്മൾ ഇരുട്ടിനെ പേടിച്ച് നിൽക്കേണ്ട കാര്യമില്ല. ഫുള്ള് ലൈറ്റിട്ട് എല്ലായിടും നല്ല ലൈറ്റിട്ട് ആർക്കും പേടിയാവാത്ത രീതിയിലാണ് കേട്ടോ അവിടെ ഭയങ്കര ഇതായിട്ടാണ് ചെയ്തേക്കുന്നത്. പക്ഷേ പട്ടികളുടെയൊക്കെ ശല്യമുണ്ട് കേട്ടോ. അത് നമുക്കറിയാൻ പറ്റത്തില്ല ഏത് രീതിയിലാണ് വരുന്നതെന്നുള്ള കാര്യം. പട്ടികളൊക്കെ നന്നായിട്ട് അവിടെ വഴിയിലെല്ലാം ഓടി നടക്കുന്നുണ്ട്. പിന്നെ അവിടെ സ്ഥിരമായിട്ടുള്ള പട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് അവർക്ക് വലിയ പേടിയൊന്നും തോന്നത്തില്ല. അപ്പോൾ ഇപ്പോൾ നമ്മൾ കണ്ടത് കായംകുളം ബസ് സ്റ്റാൻഡാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്ത് നല്ല നമ്മൾ ഇവിടെ പോകുന്നത്. പക്ഷേ എനിക്ക് അറിയത്തില്ലായിരുന്നു കറക്റ്റ് സ്ഥലം. എനിക്ക് ഈ റെയിൽവേ സ്റ്റേഷൻ എവിടെയാണെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. ഞാൻ ഒരുപാട് പ്രാവശ്യം കായംകുളത്ത് പോയിട്ടുണ്ട്. അപ്പോൾ ബസ് സ്റ്റാൻഡിലൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ റെയിൽവേ സ്റ്റേഷനിൽ മാത്രം ഞാൻ പോയിട്ടില്ല. അതുകൊണ്ട് എനിക്ക് അറിയത്തില്ലായിരുന്നു കേട്ടോ എങ്ങോട്ടാണ് പോകുന്നതെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. അപ്പം ഇപ്പോഴാണ് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കായംകുളം റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകുന്നത്. അപ്പോൾ എനിക്ക് ഈ റെയിൽവേ സ്റ്റേഷനും ട്രെയിനും ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. ട്രെയിനകത്തൊക്കെ ഒരുപാട് കയറുന്നതൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് ഇതുവരെ ട്രെയിനകത്ത് അങ്ങനെ കയറി ഇത് എൻജോയ് ചെയ്ത് കയറി അങ്ങനെ പോകാനൊന്നും പറ്റിയിട്ടില്ല. ആകെ 2 പ്രാവശ്യമേ ഞാൻ പോയിട്ടുള്ളൂ. അപ്പോൾ ആദ്യം പോയതെന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിൽ ഞങ്ങളുടെ മാമനുണ്ടായിരുന്നു. അപ്പോൾ മാമൻ്റെ അവിടെ നിൽക്കാൻ വേണ്ടിയിട്ട് ഒരാഴ്ച അവിടെ നിൽക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഫാമിലി ഫുൾ എല്ലാവരും കൂടി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു പ്രാവശ്യം PSCയുടെ ഒരു എക്സാമിന് തിരുവനന്തപുരത്ത് ഒരു സ്കൂളിൽ വെച്ചിട്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോയി. അങ്ങനെ ആകെ 2 വട്ടമേ എനിക്ക് ട്രെയിനിൽ കയറാനായിട്ട് പറ്റിയുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ ട്രെയിൻ പോകുന്നത് ശരിക്കും ഞാൻ വിചാരിച്ചതേ ഇല്ല ഇതുപോലെ ട്രെയിൻ പോകുന്നതൊക്കെ കാണാൻ പറ്റുമെന്ന് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഇങ്ങനെ ട്രെയിനൊക്കെ ഇങ്ങനെ പോകുന്നത് കണ്ടപ്പം. ഇങ്ങനെ പാലത്തിൻ്റെ മുകളിൽ കൂടെ പോകുമെന്നൊന്നും ഞാൻ വിചാരിച്ചതേ ഇല്ല കേട്ടോ. അവിടെ ചെന്ന് കണ്ടപ്പോഴത്തേക്ക് ശരിക്കും ഇതായിപ്പോയി. അപ്പോൾ വൈശുവിനും ഒക്കെ അത് കണ്ടപ്പോഴത്തേക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ.
അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. അപ്പം നമ്മളിനി കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ വണ്ടി ഇടാൻ കുറേ സ്ഥലമൊക്കെ നമ്മൾ നോക്കിയിട്ട് അവിടെ പേ ചെയ്തിടുന്ന സ്ഥലമൊക്കെ ഉണ്ട്. നമുക്ക് പെട്ടെന്ന് പോകേണ്ടതായതുകൊണ്ട് നമ്മൾ അങ്ങനെ പൈസയൊന്നും കൊടുത്തില്ല, ജസ്റ്റ് അവിടെ അപ്പുറത്ത് തന്നെ കൊണ്ടിട്ട്. പക്ഷേ അവിടെ എന്തൊക്കെയോ ബോർഡൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങളതൊന്നും മൈൻഡ് ചെയ്തില്ല. ഞങ്ങളവിടെ വണ്ടി കൊണ്ടിട്ടിട്ട് പോയി. പിന്നെ വലിയ തിരക്കില്ലാത്തത് കൊണ്ട് ആയിരിക്കും ചിലപ്പോൾ, അവരൊന്നും പറഞ്ഞതൊന്നുമില്ല. അപ്പോൾ ഈ വൈഷ്ണവിയുടെയൊക്കെ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് കേട്ടോ റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ടുള്ള. വൈഷു അതുപോലെ തന്നെയാണ്, വൈഷു ആദ്യമായിട്ടാണ് റെയിൽവേ സ്റ്റേഷനിൽ വരുന്നത്. അപ്പോൾ അവർക്കൊക്കെ ഇത് കണ്ടപ്പോഴത്തേക്ക് എന്തോ ഒരു വലിയ സംഭവമായിട്ടാണ് തോന്നുന്നത് കേട്ടോ. അവിടെ എല്ലാം ഓടി നടക്കുമായിരുന്നു. അപ്പോൾ വൈഷുവിനെ അങ്ങ് ട്രെയിനകത്ത് കയറിക്കോളാഞ്ഞ് വയ്യ കേട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞു, അമ്മച്ചി വാ അമ്മച്ചി, നമുക്ക് അകത്ത് പോകാം അമ്മച്ചി, ട്രെയിൻ കയറാം അമ്മച്ചി എന്ന് പറഞ്ഞിട്ടൊക്കെ ഭയങ്കര ബഹളമായിരുന്നു. അപ്പോൾ അവൾക്ക് എന്തുവാണെന്നൊന്നും അറിയാൻ വയ്യ, കണ്ടിട്ടൊന്നും മനസ്സിലാവുന്നില്ല. ഞങ്ങൾ ചെന്ന സമയത്ത് ട്രെയിനൊന്നും ഇല്ലായിരുന്നു. ട്രെയിൻ ഇങ്ങനെ ഇതിങ്ങനെ വിളിച്ചൊക്കെ പറയുന്നേ ഉള്ളായിരുന്നു. അപ്പം ഞങ്ങൾ ചെന്ന് കഴിഞ്ഞിട്ട് ആദ്യം വന്ന ട്രെയിന് അവൾ വന്ന ട്രെയിനാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ 2-3 ട്രെയിനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈഷുവിനോട് പറഞ്ഞിട്ടില്ല കേട്ടോ, ദേവ് വരുന്ന വിളിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണെന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ ദേവിനെ വൈഷു കുഞ്ഞാച്ചി എന്നാണ് വിളിക്കുന്നത് കേട്ടോ. അപ്പോൾ അവളെ വിളിക്കാൻ വേണ്ടിയിട്ട് പോകാമെന്നൊന്നും അവളോട് പറഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മൾ ട്രെയിൻ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്, ട്രെയിനകത്ത് കയറാം എന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുപോവുകയാണ് കേട്ടോ. അപ്പോൾ അവൾ പറഞ്ഞു എനിക്ക് ട്രെയിനകത്ത് തൊടണം, ട്രെയിനകത്ത് കയറി ഇരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ പോയത്. പക്ഷേ നമുക്കതിനൊന്നും പറ്റിയില്ല. പിന്നെ ഒരു പ്രാവശ്യം അവളെ ട്രെയിനകത്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പോകാം കേട്ടോ. അപ്പം ദേവുവിനോട് പറഞ്ഞിട്ടില്ല കേട്ടോ ഞങ്ങൾ ചെല്ലുന്ന കാര്യം. ഞങ്ങൾ 4 പേരും ഉണ്ടെന്നുള്ള കാര്യം പറഞ്ഞിട്ടില്ല. ഏട്ട മാത്രമേ ചെല്ലുന്നുള്ളൂ വിളിക്കാൻ വേണ്ടിയിട്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം എല്ലാ പ്രാവശ്യവും അവൾ നമുക്ക് സർപ്രൈസ് തരാറാണ് പതിവ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോഴായിരിക്കും നമ്മൾ അറിയുന്നത് ഇവൾ വന്നെന്നുള്ള കാര്യം. അപ്പം ഇപ്പോൾ രാജസ്ഥാനിലാണ്. ഇതിന് മുമ്പ് ബഹ്റിനിലായിരുന്നു, ചേട്ടൻ്റെ കൂടെ ബഹ്റിനിലായിരുന്നു. അപ്പം വരുമ്പോഴും നമ്മൾ വന്നു കഴിയുമ്പോഴാണ് അറിയുന്നത്, നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോഴാണ് അറിയുന്നത് അവൾ വന്നു എന്നുള്ള കാര്യം. പിന്നെ രാജസ്ഥാനിൽ പോയപ്പോഴും അതുപോലെ തന്നെ നമ്മൾ വന്നു കഴിയുമ്പോഴാണ് നമ്മൾ അറിയുന്നത് അവൾ വന്നെന്നുള്ള കാര്യം. അതിന് മുമ്പേ ഒന്നും അവൾ പറയത്തില്ല കേട്ടോ, എല്ലാവർക്കും സർപ്രൈസ് കൊടുത്തിട്ടേ അവൾ വരത്തുള്ളൂ. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾ വിചാരിച്ചത് ഞങ്ങൾ അങ്ങോട്ട് സർപ്രൈസ് കൊടുക്കാമെന്ന്. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞിട്ടേ ഇല്ല അവളോട്. എന്നുവെച്ചാൽ അവൾക്ക് അറിയാം എനിക്ക് മടിയാണെന്നുള്ള കാര്യം അറിയാം. എഴുന്നേക്കാൻ പ്രത്യേകിച്ച് ഞാൻ ഒന്ന് കിടന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് എഴുന്നേക്കാനേ മടി കേട്ടോ. ഞാൻ എങ്ങും പോകത്തില്ല. പിന്നെ അത് കഴിഞ്ഞാൽ ഞാൻ കിടക്കുന്നതിന് മുമ്പേ ഞാൻ പറയാം വരാം എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും കിടക്കുന്നത്. പക്ഷേ സമയമാകുമ്പോഴത്തേക്ക് ഞാൻ കാല് മറിഞ്ഞപ്പോൾ എനിക്ക് വരത്തില്ല, ഞാൻ എങ്ങും വരത്തില്ല. എനിക്ക് ഉറക്കം കഴിഞ്ഞിട്ടുള്ള പണിയേ ഉള്ളൂ. അതെല്ലാവർക്കും അറിയാം, അവൾക്കും അറിയാം, നന്നായിട്ടറിയാം. അപ്പോൾ അതുകൊണ്ട് രാവിലെയൊക്കെ എന്നെ അമ്പലത്തിൽ പോകാനൊക്കെ വിളിക്കും കേട്ടോ, പണ്ട് കല്യാണത്തിനൊക്കെ മുമ്പ്. അപ്പോൾ ഞാൻ പറയും വരാമെന്നൊക്കെ പറഞ്ഞിട്ട് കിടന്നുറങ്ങും. പക്ഷേ രാവിലെ ആകുമ്പോൾ ഞാൻ കാല് മറിഞ്ഞപ്പോൾ ഞാൻ വരത്തില്ല എന്ന് പറയും. അവൾ പിന്നെ അപ്പുറത്തെ വീട്ടിലെ കൊച്ചിനെ വിളിച്ചുകൊണ്ടായിരിക്കും അമ്പലത്തിലൊക്കെ പോകുന്നത്. അപ്പോൾ ഓണത്തിനായാലും അതുപോലെയാണ്. അത്തപ്പൂക്കളൊക്കെ ഇടണമെന്നുണ്ടെങ്കിൽ രാവിലെ എന്നെ വിളിക്കും. അപ്പോൾ ഞാൻ പറയും എനിക്ക് വയ്യ, നീ പോയിട്ടോളാൻ പറയും. അങ്ങനെ അവളാണ് എല്ലാ വർഷവും അവൾ തന്നെയാണ് ഞങ്ങളുടെ വീട്ടിൽ അത്തപ്പൂക്കളം ഇടുന്നത് കേട്ടോ. ഞാനങ്ങനെ ഇടാറേ ഇല്ല. അപ്പോൾ ഞാൻ ആദ്യം അപ്പുറത്താണ് കേട്ടോ വന്നത്, അപ്പുറത്തെ പ്ലാറ്റ്ഫോമിലാണ് വന്നത്. അപ്പോൾ അതാണ് അവളുടെ ട്രെയിന്. അപ്പോൾ ഇത് പിന്നെ അത് കഴിഞ്ഞിട്ട് വന്ന പാസഞ്ചർ വേറെ ഏതോ ട്രെയിനാണ് കേട്ടോ. അവിടെ ഏട്ടനെ വിളിക്കാൻ പോകണമെങ്കിൽ മറ്റേ പാലം കയറി വേണം പോകാൻ. അപ്പോൾ അങ്ങനെ പോയിരിക്കുകയാണ്. അപ്പോൾ അവൾ കാണാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ വെളിയിൽ തന്നെ പാത്ത് നിൽക്കുകയാണ് കേട്ടോ ഞങ്ങളെല്ലാവരും. അപ്പോൾ വൈശു ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് പോകും കേട്ടോ. അപ്പോൾ ഞാൻ പറയും ഇങ്ങ് വാ എന്ന് പറഞ്ഞിട്ട് വിളിക്കും, ട്രെയിൻ വന്ന് ഇടിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കും കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ പിന്നെ അവളെ കാണത്തില്ല, അവളെ കാണുമ്പോൾ അവൾക്ക് പെട്ടെന്ന് മനസ്സിലാവുമല്ലോ ഞങ്ങൾ വന്നിട്ടുണ്ടെന്നുള്ള കാര്യം. അപ്പോൾ അതുകൊണ്ട് അവളെ വിളിച്ചിങ്ങ് മാറ്റി നിർത്തും, പിന്നെ പാത്ത് നിർത്തും എൻ്റെ അടുത്ത്. അപ്പതേ അവർ വന്ന് അവർ കണ്ടില്ല കേട്ടോ, ഞങ്ങളെ കണ്ടതേ ഇല്ല. അവർ ഇപ്പം ഇറങ്ങി കഴിയുമ്പോഴാണ് അവർ കാണുന്നത്. കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ അവർ പിന്നെയും കാണുന്നത് എല്ലാവരും കൂടി. വാവയെ അങ്ങനെ കുഞ്ഞിലെ കണ്ടതാണ്. വാവയ്ക്കൊന്നും മനസ്സിലാവാനുള്ള പ്രായമില്ലായിരുന്നു അന്ന്. ഇപ്പം പിന്നെ എനിക്ക് തോന്നുന്നു എന്തെങ്കിലുമൊക്കെ അറിയാൻ പറ്റും. അപ്പം വാവ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, അവളെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. ഇത് ആരൊക്കെയാണ് വന്നേക്കുന്നത്, ആരാ ഇത്? അവിടെ സംസാരം കേൾക്കുമ്പോൾ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ നോക്കിയിരിക്കും. പക്ഷെ ആദ്യമൊന്നും അവിടെ കയ്യിൽ പോയില്ല കേട്ടോ. പിന്നെ കുറേ നേരം കഴിഞ്ഞിട്ടാണ് പോയത്. പിന്നെ അവിടെ മടിയിൽ ഇറങ്ങിയിട്ടില്ല. എപ്പോൾ എന്ത് ചെയ്താലും അവളെ വേണം, അവളുടെ അടുത്തേ പോകുള്ളൂ. പിന്നെ എന്നെ വേണ്ട, പിന്നെ ഫുൾ അവളുടെ കയ്യിലായിരിക്കുന്നത്. അപ്പോൾ ഇവർ 2 പേരും മാത്രമാണ് കേട്ടോ ട്രെയിനിൽ വന്നത്. അപ്പം ഇവർ കുഞ്ഞിനെയും കൊണ്ടൊക്കെ വരുന്നത് ഞങ്ങൾക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. ഞങ്ങൾ എപ്പോഴും വിളിച്ചിങ്ങനെ ഇരിക്കും, എന്തായിരുന്നൊന്നും അറിയത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ടെൻഷനായിരുന്നു. അവിടെ നിന്ന് ഇവിടെ വരെ വരുന്നത് വരെ ഞങ്ങൾക്ക് ഭയങ്കര പേടിയായിരുന്നു, എന്താവും എന്നറിയത്തില്ലല്ലോ. പിന്നെ ട്രെയിനിൽ കുറേ മലയാളി ഫാമിലീസൊക്കെ ഉണ്ടായിരുന്നു.
ചേട്ടനും വരുന്നുണ്ട്. ചേട്ടൻ വേറൊരു വണ്ടി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ആ വണ്ടിയിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇവർ ആ വണ്ടിയിൽ വരുമ്പോൾ അവർക്ക് യാത്രയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അവർക്ക് രാത്രിയിലൊക്കെ എവിടെയെങ്കിലും സ്റ്റേ ചെയ്യേണ്ടി വരും. അപ്പോൾ അതുകൊണ്ടാണ് ഇവർ ട്രെയിൻ ആക്കിയത് കേട്ടോ. അപ്പോൾ ട്രെയിനിൽ വലിയ കുഴപ്പമില്ല, AC കമ്പാർട്ട്മെൻ്റ് ആയിരുന്നു. അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് ഇവിടെ വരെ എത്തി കേട്ടോ. അപ്പം ഞാൻ ചേട്ടാന്ന് വിളിക്കുന്നത് എൻ്റെ അപ്പച്ചിയുടെ മോനാണ് കേട്ടോ, അനിയത്തി കല്യാണം കഴിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ചേട്ടൻ. എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അനിയത്തിയുടെ കാര്യമൊക്കെ പറയുമ്പം അനിയത്തിയുടെ ഹസ്ബൻഡിൻ്റെ കാര്യമൊക്കെ പറയുമ്പോൾ ഞാൻ ചേട്ടാന്ന് എപ്പോഴും പറയും. അപ്പം കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് അതെന്താ ചേട്ടാന്ന് വിളിക്കുന്നത്. അപ്പോൾ ഞാൻ പറയും അനിയാന്നല്ലേ വിളിക്കേണ്ടതെന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഞാൻ പറയും ഇല്ല, എൻ്റെ അപ്പച്ചിയുടെ മോനാണ്, ഞാൻ കുഞ്ഞിലെ തൊട്ടേ ചേട്ടാ ചേട്ടാന്നല്ലേ വിളിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് നമുക്ക് മാറ്റാൻ പറ്റത്തില്ല. നമ്മളിനി എത്ര കാലം കഴിഞ്ഞാലും നമുക്കത് മാറ്റാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ചേട്ടാന്ന് വിളിക്കുന്നത്, ഞാൻ എല്ലാവരുടെ അടുത്തും പറയാറുണ്ട് കേട്ടോ. അപ്പോൾ അവർ വന്നു, എല്ലാം ഡ്രസ്സൊക്കെ മാറി കേട്ടോ, റെഡിയായി വൃത്തിയായി എല്ലാം കഴിഞ്ഞു. അപ്പോൾ പിന്നെ ആരും ഉറങ്ങിയില്ല കേട്ടോ രാവിലെ. അത് കഴിഞ്ഞിട്ട് പിന്നെ അത്തപ്പൂക്കളമൊക്കെ ഇട്ടു. അപ്പോൾ അതൊക്കെ ഞാൻ പിന്നെ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ ഇപ്പോൾ ഇതെല്ലാം കൂടി ആകുമ്പോഴത്തേക്ക് ഒരുപാട് ലെങ്തി ആയിപ്പോവും. അതുകൊണ്ട് ഞാൻ ഇനി അടുത്ത വീഡിയോയിൽ ഞാൻ അത്തപ്പൂ ഇടുന്നതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഫുള്ളൊന്നും ഇല്ല, ജസ്റ്റ് ഇങ്ങനെ പൂ ഇടുന്നതൊക്കെ നമ്മളിടുമല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ ഡ്രസ്സൊക്കെ മാറിയിട്ട് ഒരാൾ വൈശുവിൻ്റെ ഫ്രോക്ക് എടുത്തിട്ടേക്കാണ് കേട്ടോ. അപ്പോൾ വൈദു എന്നാണ് ഇവിടെ വീട്ടിൽ വിളിക്കുന്ന പേര് കേട്ടോ. വൈദേഹി എന്നാണ് യഥാർത്ഥ പേര്, വൈദു എന്ന് വീട്ടിൽ വിളിക്കും. അപ്പം അവൾക്ക് ഭയങ്കര ഫ്രോക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രാന്താണ് കേട്ടോ. അപ്പോൾ എവിടെ ഫ്രോക്ക് കണ്ടാലും അവൾക്ക് ഇടണമെന്ന് പറയും. ചിലപ്പോൾ കുഞ്ഞാവിയുടെ ഫ്രോക്കൊക്കെ എടുത്തിടണമെന്ന് പറയും ചില സമയത്ത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യണമെങ്കിൽ ഞാൻ ഇനി വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ടാറ്റാ ബൈ ബൈ.